ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്താ പറഞ്ഞാൽ ഞാൻ പരീക്ഷിച്ച് വിജയിച്ച ഒരു ചിക്കൻ റെസിപ്പിയാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നല്ല രുചിയുള്ളൊരു ചിക്കൻ റെസിപ്പിയാണ്. ഇതെല്ലാം തീർച്ചയായും ചെയ്ത് നോക്കണം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ അടുത്തുള്ള ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ ഇടുന്ന വീഡിയോസൊക്കെ എപ്പോഴും കാണാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ വീഡിയോട് പോയാലോ? കാട്ടോ കായോ എന്നാൽ നമ്മുടെ റെസിപ്പി ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? അതിനുവേണ്ടി ഞാൻ 2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. നല്ലപോലെ കഴുകി വൃത്തിയാക്കി മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനാണ്. പിന്നെ അതിനുവേണ്ടി കുറച്ച് കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ഒരു സവാള എടുത്തിട്ടുണ്ട്. സവാള ഓപ്ഷനാണ്, കൊച്ചുള്ളി മാത്രം മതി. അപ്പോൾ ആദ്യം നമുക്ക് ഈ ചിക്കൻ ഒന്ന് ഇച്ചിരി ഇതൊക്കെ മസാലയൊക്കെ പുരട്ടി വയ്ക്കാം. ഒരു 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ 2 സ്പൂൺ മുളക് പൊടി. ഇത് കാശ്മീരിയും മറ്റേ പിരിയം മുളക് കൂടെ പൊടിച്ച് വെച്ചിരിക്കുന്ന മുളക് പൊടിയാണ്. പിന്നെ അതിനാവശ്യമായ ഒരു 1.5 ടീസ്പൂൺ പെപ്പർ പൗഡർ, കുരുമുളക് പൊടി ചേർക്കണം. അതോടെ ചേർത്ത ശേഷം പിന്നെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് സാൾട്ട്, ഉപ്പ് ചേർക്കണം. ഉപ്പ് നമ്മുടെ രുചിക്കനുസരിച്ച്, ചിലർക്ക് ഉപ്പ് ഇച്ചിരി കൂടുതലൊക്കെ വേണമല്ലോ. അപ്പോൾ ഞാനൊരു 1.5 സ്പൂണൊക്കെ ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ അതിനാവശ്യമായ ഗരം മസാല പൗഡറോട് ചേർക്കുന്നുണ്ട്. ഗരം മസാല പൗഡർ ഞാൻ 1/2 തൊട്ട് 3/4 ടീസ്പൂൺ ഗരം മസാല പൗഡർ ചേർക്കുന്നുണ്ട്. ഞാൻ കൈ കണക്കായിട്ടത്, നിങ്ങളുടെ കണക്കനുസരിച്ച് 1/2 തൊട്ട് 3/4 ടീസ്പൂൺ വരെ ഗരം മസാല പൗഡർ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുത്ത ശേഷം ഇത് ആവശ്യത്തിനുള്ള ഞാൻ ഈ ലെഗ് പീസൊക്കെ ചെറുതായിട്ടൊന്ന് വരഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മസാലയൊക്കെ അകത്ത് പിടിക്കാൻ വേണ്ടി. പിന്നെ നമുക്ക് ആവശ്യമായ ഇഞ്ചി, വെളുത്തുള്ളി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റൂടെ ഞാനിത് ചതച്ച് ഇതിനകത്തോട്ട് ചേർക്കുവാണ്. അതുകൊണ്ട് നല്ലപോലെ പിടിപ്പിച്ച് കൊടുക്കണം. ഇതിനകത്ത് നമ്മൾ ഒരു സാധനവും വഴറ്റുന്നില്ല. ഉള്ളിയോ വെളുത്തുള്ളിയോ ഒന്നും വഴറ്റാതാണ് നമ്മളിത് ചെയ്യുന്നത്. എന്നാൽ നല്ല രുചിയുള്ള റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് ചെറിയൊരു പീസ് ഇലയൊന്ന് വാട്ടിയെടുക്കാം. വാട്ടിയെടുക്കുന്നതിന് ഇല കീറാതിരിക്കാൻ വേണ്ടിയാണ് ഇല വാട്ടിയെടുക്കുന്നത്. അപ്പം ചെറിയൊരു പീസ് ഇല വാട്ടിയ ശേഷം നമ്മുടെ മൺചട്ടി എടുത്താൽ, മീൻ ചട്ടിയോ മൺചട്ടിയോ ഏതെങ്കിലും ഒരു ചട്ടി എടുത്ത് അതിനകത്തോട്ട് നമുക്ക് വാട്ടിയ ഇല വെച്ച് കൊടുക്കാം. വാട്ടിയ ഇല വെച്ച് കൊടുത്ത ശേഷം നമുക്ക് ഈ ഇറച്ചിയൊക്കെ നമ്മൾ പിടിപ്പിച്ച് വെച്ചിരിക്കുന്നില്ല, മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനൂടെ അതിനകത്ത് ചേർത്ത് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കൊച്ചുള്ളിയൂടെ അരിഞ്ഞ് 2ആയിട്ടൊക്കെ അരിഞ്ഞ് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഞാനിതിനകത്ത് ആ വലിയ ഉള്ളി സവാള ചേർത്തില്ല, കൊച്ചുള്ളി മാത്രമേ ചേർത്തുള്ളൂ കേട്ടോ. അപ്പം ഒണിയനും എല്ലാം കൂടെ ഇതിനകത്തോട് നമ്മൾ ചേർത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഓപ്ഷനാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. വെളിച്ചെണ്ണ ചേർക്കാൻ നിർബന്ധമേ ഇല്ല. അപ്പോൾ ഞാൻ ഇച്ചിരി ഒരു രുചിക്ക് വേണ്ടി ഇച്ചിരി വെളിച്ചെണ്ണ തേച്ചിട്ട് ഒന്ന് പിടിപ്പിച്ച് നമുക്ക് വയ്ക്കാം. പിടിപ്പിച്ച ശേഷം ഇതൊന്ന് നമുക്ക് അടുപ്പത്തോട്ട് വയ്ക്കാം. അപ്പോൾ നാടൻ രീതിയിൽ നമ്മൾ അടുപ്പത്തോട്ട് വെച്ച് അടച്ചു കൊടുക്കണം. നമ്മുടെ ഇല വെച്ച് തന്നെ ഇതൊന്ന് അടച്ചു കൊടുക്കാം. ഈ വാഴയിലക്കകത്ത് ചെയ്യുന്നതുകൊണ്ട് വാഴയുടെ ഗുണം എല്ലാം ഇതിനകത്ത് കിട്ടിക്കോളും, ഇറച്ചിക്കകത്ത്, ചിക്കനകത്ത്. അപ്പോൾ നല്ല രുചിയായിരിക്കും റെസിപ്പി. ഇതെല്ലാം തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ പണ്ടത്തെ അമ്മമാരൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നത് എനിക്കറിയത്തില്ല. ഞാൻ പക്ഷേ ആദ്യമായിട്ട് ചെയ്ത് നോക്കി. പക്ഷെ നല്ല രുചിയായിട്ട് തോന്നി, പിള്ളേർക്കെല്ലാം ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മൾ ആദ്യം കുറച്ച് നല്ല തീ തന്നെ വെച്ച് കൊടുക്കാം. അടിയൊന്നും കരിഞ്ഞു പോകത്തില്ല. ഇച്ചിരി തീ വെച്ച ശേഷം പിന്നെ നമുക്കൊരു തീ കുറച്ച് കൊടുക്കാം. അപ്പോൾ നല്ലപോലെ തിളച്ച് കണ്ടി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ ഞാൻ ഒരു തുള്ളി വെള്ളം പോലും ഒഴിച്ചിട്ടില്ല. നല്ലപോലെ വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങി വന്നിട്ടുണ്ട് ചിക്കനകത്തുനിന്ന്. അപ്പം ഇത് വെന്തുകൊണ്ടിരിക്കുന്നു. ഇത് നല്ലപോലെ വെന്തും കിട്ടിയിട്ടുണ്ട് ഇതിനകത്ത് വെച്ചപ്പം. നമ്മൾ അടുപ്പിനകത്ത് വെച്ച് കഴിയുമ്പോൾ തീ ഇച്ചിരി നല്ലപോലെ കിട്ടുമല്ലോ. അപ്പം ഇത് നല്ലപോലെ വെള്ളമൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. ആ വെള്ളം തന്നെ ഇരുന്ന് വേവും. ഒരു ശകലം പോലും ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇത് വെന്തുകൊണ്ടിരിക്കുന്നു ചിക്കന്. കുറച്ച് നേരം വെന്ത ശേഷം നമുക്കിതൊന്ന് തുറന്ന് വെച്ച് കൊടുക്കണം. ഇടയ്ക്ക് ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അടിയിലിരിക്കുന്ന കഷ്ണമൊക്കെ ഒന്ന് മേളിലോട്ടാക്കി അങ്ങനെയൊക്കെ നമുക്കൊന്ന് ഇടയ്ക്കൊന്ന് തിരിച്ച് മറിച്ചൊക്കെ കൊടുക്കാം ചിക്കൻ. പിന്നെ നമുക്കിതൊന്ന് അടച്ച് തന്നെ വേവിച്ച് കൊടുക്കാം. ഒന്ന് തീ ഇച്ചിരി കുറച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നല്ലപോലെ അകം ഒന്ന് വെന്ത് കിട്ടും. അങ്ങനെ നമ്മുടെ ചിക്കൻ വീണ്ടും ഞാനൊന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഇച്ചിരി നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇപ്പോൾ ഈ വെള്ളമൊക്കെ നമുക്കൊന്ന്, ചിക്കൻ നല്ലപോലെ വെന്തിട്ടുണ്ട്. വെള്ളം ഒന്ന് പറ്റിച്ചെടുക്കണം. അതിനുള്ള പ്രോസസ്സിങ് അപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ തുറന്ന് വെച്ചാണ് ഇതിപ്പം വേവിക്കുന്നത്. അപ്പം ഇതിൻ്റെ ചെറുതായിട്ടൊന്ന് ഒരു മൂപ്പിച്ചൊക്കെ കിട്ടും. അതിനകത്ത് ചെറിയൊരുതായിട്ട് ബേൺ ആയ പോലൊക്കെ ഇരിക്കും ചിക്കൻ. അപ്പോൾ നല്ല രുചിയായിരിക്കും കഴിക്കാൻ. അപ്പം ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ നോൺ സ്റ്റിക്കും അല്ലാത്ത പാത്രങ്ങളൊക്കെ ചെയ്യുമ്പം അതിൻ്റെ ഒരു കെമിക്കൽ റിയാക്ഷനൊക്കെ വേറെ അല്ലേ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ വാഴയിലയുടെ ഗുണവും
എല്ലാം അതിന് കിട്ടുകയും ചെയ്യും. നല്ലൊരു ആരോഗ്യമുള്ള ഒരു ഹെൽത്തി റെസിപ്പിയുമാണ്. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്, കണ്ടില്ലയോ? നല്ലപോലെ ചിക്കൻ വെന്തിട്ടുണ്ട്. ഇതെല്ലാം തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ റെസിപ്പി. അപ്പോൾ നമ്മുടെ ചിക്കൻ വാഴയില ചിക്കൻ, ബനാന ലീഫ് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വാഴയിലോട്ട് നമുക്കൊന്ന് സേവ് ചെയ്ത് കൊടുക്കാം. നാടൻ റെസിപ്പി ആയതുകൊണ്ട് വാഴയിലോട്ട് സേവ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, എന്നാൽ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.